ഒരു മോട്ടറൊക്കെ നിങ്ങൾക്ക് കാണാം, മോട്ടർ കറങ്ങുന്ന ഒരു ആന്റിനയൊക്കെ കാണാം അല്ലേ. അപ്പൊ അതിന്റെ ഐഡിയ നിങ്ങൾക്ക് മനസ്സിലാക്കണ്ടെങ്കിൽ വേറെ ഒരു ഡിവൈസും കൂടിയുണ്ട്. ആ ഡിവൈസിന്റെ ഒരു ബേസിക് കാര്യം പറഞ്ഞിട്ട് ഇതെടുക്കാം, എന്നാലേ നിങ്ങൾക്കത് മനസ്സിലാവും. അപ്പൊ അതിന്റെ ബേസിക് കാര്യം ഈ വി എച്ച് എഫ് ഓംനി റേഞ്ച് എന്ന് പറയുന്നുണ്ട്, ആ വി ഒ ആറിന്റെ ഐഡിയ എന്നാണ് നമുക്ക് ഈ ഒരു ഇതിന്റെ ഈ ഒരു ഓട്ടോമാറ്റിക് ഡയറക്ഷൻ ഫൈൻഡറിന്റെ വർക്കിംഗ് പറയാൻ പറ്റുക കേട്ടോ. വി ഒ ആർ ഏകദേശം ഒരു ഐഡിയ തന്നെയാണ് വി എച്ച് എഫ് ഓംനി റേഞ്ച്. അപ്പൊ ഈ ഐഡിയ നിങ്ങൾ ആദ്യം പഠിക്കും മനസ്സിലാക്കുക. അപ്പോൾ നമുക്ക് ഈ ഡിവൈസിനെ കുറിച്ചിട്ട് കറക്റ്റ് അറിയാൻ പറ്റും. അപ്പൊ അതിന്റെ ഐഡിയ ഒന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഇപ്പൊ ഈ ഒരു വി എച്ച് എഫ് ഓംനി റേഞ്ചും അതുപോലെ നമ്മൾ ഈ ഡിവൈസിലെ വി എച്ച് എഫ് ഫേസ് കമ്പാരിസൺ ഓട്ടോമാറ്റിക് ഡയറക്ഷൻ ഫൈൻഡർ കറങ്ങുന്ന മോട്ടറും ആന്റിനൊക്കെ കാണുന്നില്ലേ. അപ്പൊ അതിന്റെ വർക്കിംഗ് ഏകദേശം ഒരുപോലെയാണ് വരിക. വി ഒ ആർ എന്ന് പറയുന്ന ഡിവൈസിൻ്റെതും ഇതിൻ്റെതും വി എച്ച് എഫ് ഫേസ് കമ്പാരിസൺ ഡയറക്ഷൻ ഫൈൻഡറിൻ്റെയും ഐഡിയ സെയിം ആണ്. അപ്പൊ നമുക്ക് അതിന്റെ ബേസിക് ഐഡിയ എങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പൊ നിങ്ങൾ അതിന്റെ റേഡിയേഷൻ ആന്റിനേന്റെ റൊട്ടേറ്റ് ചെയ്യുന്ന ആന്റിനേന്റെ റേഡിയേഷൻ പാറ്റേൺ നോക്കുക കേട്ടാ. റേഡിയേഷൻ പാറ്റേൺ ഏകദേശം ഒരു അണ്ടിപ്പരി പോലെ നോക്കാം നമുക്ക്, അങ്ങനെയില്ലേ ഏകദേശം ഇതുപോലെയല്ലേ വരുന്നത്, ഒരു അണ്ടിപ്പരി പോലെ ഉണ്ട് അല്ലെ. അതിന് ഈ പാറ്റേണിന്റെ പേര്, റേഡിയേഷൻ പാറ്റേണിന്റെ പേര് ലിമാക്കോൺ, LIMACON ലിമാക്കോൺ എന്നാണ് ഇതിന് പറയാം. ഈ ഒരു പാറ്റേണിന് പറയാം. ഇപ്പൊ നിങ്ങൾ നോക്കട്ടെ, ഇത് നോർത്ത്, നമ്മളെ ഡയറക്ഷൻ ഇവിടെ കാണിച്ചിരിക്കുന്നുണ്ടല്ലോ, നോർത്ത്, ഇവിടെ നോർത്ത്, താഴെ സൗത്ത്, ഇവിടെ വെസ്റ്റ്, ഈസ്റ്റ്. ഇപ്പൊ നാല് ഡയറക്ഷൻ എയർക്രാഫ്റ്റ് വരുന്നതായിട്ട് നിങ്ങൾ ആലോചിക്കുക കേട്ടോ. നോർത്ത് നിന്ന് എയർക്രാഫ്റ്റ് ഉണ്ട്, വെസ്റ്റ്, സൗത്ത്, ഈസ്റ്റ്, അങ്ങനെ ഡയറക്ഷൻ ഉണ്ട്. ഇത് റൊട്ടേറ്റ് ചെയ്യും. ഈ മോട്ടർ നിങ്ങൾക്ക് കാണാം, ഈ ആന്റിനെ മോട്ടർ വെച്ചിട്ട് റൊട്ടേറ്റ് ചെയ്യുന്നതാണെന്നില്ലേ, ഇതിങ്ങനെ റൊട്ടേറ്റ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഈ റേഡിയേഷൻ പാറ്റേൺ എന്തായിരിക്കും, റൊട്ടേറ്റ് ചെയ്യും. അപ്പൊ ആദ്യം ഇതുപോലെയാണ് ഉണ്ടായത്, ഒരു 90 ഡിഗ്രി ആകുമ്പോൾ അല്ലെ ഇങ്ങോട്ടേക്ക് ആന്റി ക്ലോക്ക് വൈസ് 90 ഡിഗ്രി ആകുമ്പോൾ ഒന്ന് റൊട്ടേറ്റ് ചെയ്ത് 180 ആകുമ്പോൾ ഇങ്ങനെ കിട്ടും, 270 അല്ലെ. ഈ പാറ്റേൺ റൊട്ടേറ്റ് ചെയ്യാണ് ചെയ്യുന്നത് അല്ലെ, ഇങ്ങോട്ടേക്ക് റൊട്ടേറ്റ് ചെയ്യുന്നത്. ഇത് 90 ഡിഗ്രി റൊട്ടേറ്റ് ചെയ്ത് ഇതുപോലെ കിട്ടും, വീണ്ടും റൊട്ടേറ്റ് ചെയ്ത് 180 ഇതുപോലെ അല്ലെ, 270, വീണ്ടും 360 ആകുമ്പോൾ എന്ത് കിട്ടും, ഇതുപോലെ കിട്ടും. ഇത്രയും ഐഡിയ ആദ്യം നിങ്ങൾ മനസ്സിലാക്കുക. റൊട്ടേറ്റ് ചെയ്യുന്ന ആന്റിനെ റൊട്ടേറ്റ് ചെയ്യുന്നതുകൊണ്ട് ഇതിന്റെ റേഡിയേഷൻ പാറ്റേണും റൊട്ടേറ്റ് ചെയ്യും. ഇനി നമുക്ക് കിട്ടുന്ന സിഗ്നൽ എങ്ങനെയാണെന്ന് നോക്കാം, എയർക്രാഫ്റ്റിൽ എങ്ങനെ സിഗ്നൽ കിട്ടുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പൊ ഇവിടെ നിങ്ങൾ നോക്കുക, എയർക്രാഫ്റ്റ് ഇങ്ങോട്ടേക്ക് വരുന്നെന്ന് വിചാരിച്ചോ, എയർക്രാഫ്റ്റ്, നമ്മൾ ഇത് എയർക്രാഫ്റ്റിന്റെ കേസ് പറയാം കേട്ടോ. എയർക്രാഫ്റ്റ് ആദ്യം നോർത്ത് നിന്ന് വരുന്നെന്ന് വിചാരിക്കുക. ഇപ്പൊ എയർക്രാഫ്റ്റ് കിട്ടുന്ന സിഗ്നൽ അല്ലെങ്കിൽ നമ്മളെ ഗ്രൗണ്ടിലുള്ള റിസീവർ കിട്ടുന്ന സിഗ്നലും ഓൾമോസ്റ്റ് സെയിം ആയിരിക്കും. അപ്പൊ നമുക്ക് എക്കോ സിഗ്നൽ സെയിം തന്നെ ആയിരിക്കും ഇതേപോലെ ഉണ്ടാകുക. അപ്പൊ എയർക്രാഫ്റ്റ് കിട്ടുന്ന നോക്കുക, എക്കോ വരുന്നത്. ഇപ്പൊ നിങ്ങൾ നോക്കുക, എയർക്രാഫ്റ്റ് നോർത്ത് നിന്ന് വരുന്ന എയർക്രാഫ്റ്റ് നിങ്ങൾ നോക്കുക, ഇത് കുറച്ച് കോംപ്ലക്സ് ആണ് ഒന്ന് ശ്രദ്ധിക്കണം. നോർത്ത് നിന്ന് ഉള്ള എയർക്രാഫ്റ്റ് നോക്കിയിട്ട് ആദ്യം 0 ഡിഗ്രിയിൽ നമുക്ക് ഈ ഒരു കൺസെപ്റ്റ് നോക്കണം. ഈ അണ്ടിപ്പരിപ്പിന്റെ ആകൃതിയിലുള്ള ഇവിടെ എത്തുമ്പോൾ മാക്സിമം വോൾട്ടേജ് അല്ലെ, ഇവിടെയല്ല ഏറ്റവും മാക്സിമം ആംപ്ലിറ്റ്യൂഡ് വരുന്നത്, അങ്ങനെ നോക്കാം. റേഡിയേഷൻ പാറ്റേൺ മാക്സിമം ഇവിടെയാണ് മാക്സിമം വോൾട്ടേജ് കിട്ടുക. നമുക്ക് പോസിറ്റീവ് വോൾട്ടേജ് എടുക്കാം, അതാണ് എളുപ്പം കേട്ടോ. മാക്സിമം വോൾട്ടേജ് ഇവിടെയാണ് കിട്ടുക പോസിറ്റീവ്. അതിന്റെ ഓപ്പോസിറ്റ് നോക്കട്ടെ, അണ്ടിപ്പരിപ്പിന്റെ കുഴി എന്ന് പറയാം അല്ലെ, ഇവിടെയാണ് ഏറ്റവും മിനിമം വോൾട്ടേജ് കിട്ടുക. ഈ ഒരു ഐഡിയ നിങ്ങൾ ആദ്യം ഓർക്കണം. ഇവിടെ മിനിമം ഒരു നെഗറ്റീവ് വോൾട്ടേജ്, സൈൻ വേവ് ആണ് നെഗറ്റീവ്, പീക്ക് നെഗറ്റീവ് വോൾട്ടേജ് ഇവിടെ കിട്ടും. ഇവിടെ പീക്ക് പോസിറ്റീവ് വോൾട്ടേജ്, ഇവിടെ പീക്ക് നെഗറ്റീവ്. പിന്നെ ഓപ്പോസിറ്റ് ഇതില്ലേ, ഈ രണ്ട് പോയിന്റ് നമുക്ക് 0 വോൾട്ടേജ് എന്ന് എടുക്കാം, രണ്ട് ഈക്വൽ ആണ്. ഇത് 0 വോൾട്ടേജാണ് കിട്ടുക നോക്കുക, സൈൻ വേവിന്റെ 0 വോൾട്ടേജ് ആണ് കിട്ടുക എന്ന് അസ്യൂം ചെയ്യുക കേട്ടാ. അപ്പൊ ഇവിടെ മാക്സിമം പോസിറ്റീവ് വോൾട്ടേജ്, അണ്ടിപ്പരിപ്പിന്റെ ടോപ്പ് അല്ലെ, കുഴിയിൽ നെഗറ്റീവ് മാക്സിമം വോൾട്ടേജ്, ഈ രണ്ടും 0 വോൾട്ടേജ്, ആ രൂപത്തിൽ എടുക്കുക. അങ്ങനെയാണ് നമുക്ക് എളുപ്പത്തിൽ പറയാൻ പറ്റും കേട്ടോ. ഇനി നിങ്ങൾ നോർത്തിലുള്ള നോർത്ത് ഡയറക്ഷനിലാണ് എയർക്രാഫ്റ്റ് വരുന്നതെന്ന് വിചാരിക്കുക. ഇവിടുന്ന് വരുമ്പോൾ ഈ പാറ്റേൺ നിങ്ങൾക്കറിയാം, റൊട്ടേറ്റ് ചെയ്യുന്നുണ്ടാവും അല്ലെ. അപ്പൊ ആദ്യം 0 ഡിഗ്രി ഇവിടെയല്ലേ, 0 ഡിഗ്രിയിൽ നിങ്ങൾ എവിടെ എത്തിയെന്ന് നോക്കിയട്ടെ, റേഡിയേഷൻ പാറ്റേൺ എവിടെയാ, ഏറ്റവും ടോപ്പ് ഇവിടെയല്ലേ, റേഡിയേഷൻ പാറ്റേൺ ഏറ്റവും മാക്സിമം പോസിറ്റീവ് വോൾട്ടേജ് ആണ് കിട്ടുക 0 ഡിഗ്രിയിൽ. അപ്പോൾ നമുക്ക് വേണ്ടി ഇപ്പൊ നിങ്ങൾ ഇവിടെ വരക്കാം, 0 ഡിഗ്രിയിൽ പോസിറ്റീവ് വോൾട്ടേജ് ആണ് കിട്ടിയത് ഈ പോയിന്റ് എന്ന് വിചാരിക്കുക. ഈ പോയിന്റ് പോസിറ്റീവ് വോൾട്ടേജ് കേട്ടോ.
ഇനി നിങ്ങൾ നോക്കുക, 90 ഡിഗ്രി എത്തുമ്പോൾ എന്തായി, എയർക്രാഫ്റ്റ് തന്നെ നോർത്ത് ഡയറക്ഷനിലല്ലേ വരുന്നത്. അപ്പൊ ഇതാ റൊട്ടേറ്റ് ചെയ്ത് മാക്സിമം കുറച്ച് ഇങ്ങോട്ട് പോയി, 2.0 വോൾട്ടേജാ അല്ലേ. ഇവിടെ നോക്കുക മാക്സിമം പോസിറ്റീവ് വോൾട്ടേജ്, ഈ പോയിന്റിൽ മാക്സിമം നെഗറ്റീവ് വോൾട്ടേജ്, ഇവിടെ സീറോ, ഈ പോയിന്റ് ഈ പോയിന്റ് സീറോ ആ. ഇപ്പൊ നോക്കുക എയർക്രാഫ്റ്റ് ഇപ്പൊ സീറോയിലാണുള്ളത് അല്ലെ, സീറോ വോൾട്ടേജിലാണ് ഉള്ളത്. കുറച്ച് താഴെ ഇവിടെ സീറോ ആയിട്ട് മാർക്ക് ചെയ്യാം നമുക്ക്. ഇനി വീണ്ടും റൊട്ടേറ്റ് ചെയ്ത് അല്ലെ, ഈ ലിമാക്കോൺ പാറ്റേൺ റേഡിയേഷൻ പാറ്റേൺ റൊട്ടേറ്റ് ചെയ്ത്, ഇനിയിപ്പോ എന്തായി എയർക്രാഫ്റ്റ് കുഴിയിലല്ലേ, ലിമാക്കോൺ പാറ്റേണിന്റെ കുഴിയിലുള്ള. അപ്പൊ നെഗറ്റീവ് വോൾട്ടേജ്, ഈ പോയിന്റ് നെഗറ്റീവ് വോൾട്ടേജ് ആയിട്ടാണ് നമ്മൾ പറഞ്ഞത്. അപ്പൊ ഇവിടെ കിട്ടുക നെഗറ്റീവ് വോൾട്ടേജ്, ഇത് കിട്ടാം, ഇത് നെഗറ്റീവ്, ഇവിടെ സീറോ, ഇവിടെ പോസിറ്റീവ്. ഇപ്പൊ അത് വരച്ചാൽ എങ്ങനെ ഉണ്ടാകുക, സൈൻ വേവ് ആയിട്ടാണ് കിട്ടുക, കേട്ടാ ഇങ്ങനെ കിട്ടും അല്ലേ, ഇവിടെ സീറോ. ഇനി വീണ്ടും എന്താ റൊട്ടേറ്റ് ചെയ്ത് 270 എത്തുമ്പോ എന്തായി റൊട്ടേറ്റ് ചെയ്ത് സീറോ വോൾട്ടേജിലല്ലേ അല്ലേ. അപ്പൊ വീണ്ടും ഈ പോയിന്റ് ഇവിടെ സീറോ വോൾട്ടേജിലെത്തി, 270 ഡിഗ്രി എത്തുമ്പോൾ സീറോ വോൾട്ടേജിലെത്തി. ഇനി എന്താ വീണ്ടും 360 ഡിഗ്രി എത്തുമ്പോൾ വീണ്ടും എന്തായി മാക്സിമം കിട്ടിയില്ലേ, മാക്സിമം പോസിറ്റീവ് വോൾട്ടേജ് കിട്ടി. ഇങ്ങനെയാണ് കിട്ടുന്നത് നോർത്ത് ഡയറക്ഷനിൽ നിന്ന് വരികയാണ്. നമുക്ക് വേറെ ഒരു രണ്ട് ഡയറക്ഷനും കൂടി പറയാം, എന്നാലേ നിങ്ങൾക്ക് കറക്റ്റ് ഐഡിയ കിട്ടും. അപ്പൊ നോർത്ത് നോക്കിയാട്ടെ ഇതുപോലെയാണ് കിട്ടുക, സീറോയിൽ മാക്സിമം അല്ലെ, 90 ൽ എത്തുമ്പോൾ സീറോ, ഇത് 180, ഇവിടെ വേണ്ടി ഒരു ലൈൻ വരക്ക, സീറോ വേണ്ടി കൂടി വരക്കാം. 90 ൽ എത്തുമ്പോൾ സീറോ, ഇത് 90, 270 ലും സീറോ അല്ലേ, 360 ൽ എത്തുമ്പോൾ വീണ്ടും പീക്ക്. വീണ്ടും റിപ്പീറ്റ് ചെയ്യില്ലേ, 360 ആണ് 0 ഡിഗ്രി, 90, 180, 270, 360, ഇങ്ങനെയാണ് വരിക നോർത്ത് ഡയറക്ഷനിൽ എയർക്രാഫ്റ്റ് വരികയാണ്. ഇനി സൗത്തിലെ കാര്യം നമുക്ക് നോക്കാം, സൗത്ത് ഇതല്ലേ, സൗത്ത്, സൗത്ത് നിന്ന് എയർക്രാഫ്റ്റ് വരുമ്പോൾ ആദ്യം തന്നെ ഈ അണ്ടിപ്പരിപ്പിന്റെ കുഴിയിൽ നിന്ന് വിചാരിക്കുക, ഓർമ്മിക്കുക, അതാണ് എളുപ്പം അല്ലേ. ഏറ്റവും നെഗറ്റീവ് അല്ലേ, ഇവിടെ കുഴിയിലാണുള്ളത്. അപ്പൊ നെഗറ്റീവ് വോൾട്ടേജ് ആയിരിക്കും സൗത്ത് നിന്ന് വരുമ്പോൾ ഉണ്ടാകുക തുടക്കത്തിൽ 0 ഡിഗ്രിയിൽ. ഏറ്റവും താഴ്ന്നിട്ടുള്ള ഒരു വോൾട്ടേജ് വരക്കുക സൗത്ത്, പിന്നെ ഇത് നെഗറ്റീവ് അല്ല. ഇനി 90 ൽ ആകുമ്പോൾ എന്തായി, 90 ൽ ആകുമ്പോൾ സീറോ, 90 ൽ ആകുമ്പോൾ ഇവിടെ സീറോ എന്ന് പറയാം, 90 ൽ സീറോ. പിന്നെ റൊട്ടേറ്റ് ചെയ്യുമ്പോൾ ഇതാ ഇവിടെയാണ് നമ്മളെ എയർക്രാഫ്റ്റ് ഉള്ളത് സൗത്ത് നിന്ന് വരുമ്പോൾ അല്ലേ, 180 ഡിഗ്രിയിൽ എത്തുമ്പോൾ മാക്സിമം വോൾട്ടേജ് ആയി. അപ്പോൾ ഇവിടെ ഈ പോയിന്റ് കിട്ടും മാക്സിമം ഒരു വോൾട്ടേജ് കിട്ടി, 270 ൽ എത്തുമ്പോൾ വീണ്ടും സീറോ ആയില്ലേ, വീണ്ടും സീറോ ആയി, 360 എത്തുമ്പോൾ വീണ്ടും നെഗറ്റീവ്. ഇപ്പോൾ വരച്ച് നോക്കിയിട്ടാ എല്ലാം കൂടി ഒന്ന് വരച്ചാൽ എങ്ങനെ, ഈ പോയിന്റ് ഒക്കെ വരച്ച് എങ്ങനെ കിട്ടും, ഇതുപോലെ കിട്ടൂലേ, നെഗറ്റീവ്, ഇവിടെ എത്തും പീക്ക്, സീറോയിൽ കാണിച്ചിട്ടില്ല, ഇതാണ് സീറോ അല്ലേ, സീറോ, ഇത് 0 ഡിഗ്രി, 90 ൽ സീറോ അല്ലേ, 180 ൽ മാക്സിമം അങ്ങനെ കിട്ടൂല്ലേ, 270 ൽ സീറോ, 360 ൽ വീണ്ടും നെഗറ്റീവ് മാക്സിമം, അങ്ങനെ കിട്ടും. അപ്പൊ നിങ്ങൾ നോക്കട്ടെ ബാക്കിയുള്ള, അങ്ങനെ ബാക്കിയുള്ള നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും, ഈസ്റ്റിന്റെയും വെസ്റ്റിന്റെയും കാര്യമൊക്കെ നിങ്ങൾക്ക് നോക്കാം. അപ്പൊ എന്താ വ്യത്യാസമുള്ളത്, കാണുമ്പോ എല്ലാം സൈൻ വേവ് തന്നെ, ഫേസ് മാത്രമേ വ്യത്യാസമുള്ളൂ അല്ലേ. ക്ലിയർ ചെയ്യാം. ഇപ്പൊ നോക്കട്ടെ എല്ലാ നോർത്ത് സൗത്ത് ഈസ്റ്റ് വെസ്റ്റ് ഒക്കെ വരുമ്പോ എന്താ എല്ലാം സൈൻ വേവ് തന്നെയല്ലേ, എന്തേ വ്യത്യാസമുള്ളൂ, ഫേസിൽ മാത്രമേ വ്യത്യാസമുള്ളൂ. ഇപ്പൊ നോർത്തിന്റെ ആണെങ്കിൽ നോർത്ത് നിന്ന് വരുന്ന എയർക്രാഫ്റ്റ് ആണെങ്കിൽ പീക്ക് നിന്ന് സ്റ്റാർട്ട് ചെയ്ത സൈൻ വേവ് ആയിരിക്കും അല്ലേ, സൗത്ത് ആണെങ്കിലോ നെഗറ്റീവ് മാക്സിമത്തുനിന്നാണ് സ്റ്റാർട്ട് ചെയ്യുക, പക്ഷെ സൈൻ വേവ് തന്നെ, സൗത്തിൻ്റെ ആണെങ്കിൽ സൈൻ വേവ് തന്നെ, ഈസ്റ്റും സൈൻ വേവ് വെസ്റ്റും എല്ലാം സൈൻ വേവ് തന്നെ, ആകെ ഫേസ് മാത്രമേ വ്യത്യാസമുള്ളൂ. അപ്പം അതിൽ നിങ്ങൾക്ക് എന്ത് മനസ്സിലാക്കാം, ഈ റൊട്ടേറ്റിംഗ് ആയിട്ടുള്ള ഒരു ആൻറ്റിന ഉണ്ടെങ്കിൽ അല്ലേ കിട്ടുന്ന സിഗ്നലിൻ്റെ ഫേസ് നോക്കിയാൽ മതി, ഡയറക്ഷൻ ഫൈൻഡ് ചെയ്യുക, റിസീവ് ചെയ്തിട്ട് നിങ്ങൾ അതിൻ്റെ ഫേസ് നോക്കിയാൽ മതി, എല്ലാം സൈൻ വേവ് തന്നെയായിരിക്കും. അപ്പൊ അതിന്റെ ഫേസ് നോക്കിയാൽ പോലെ, സൗത്ത് ആണെങ്കിൽ ഫേസ് വ്യത്യാസം വന്നില്ലേ അല്ലേ, ഈസ്റ്റ് ആണ് സൈൻ വേവ് തന്നെ, പക്ഷെ ഫേസ് ഡിഫറൻസ് ഉണ്ട് അല്ലേ, നോർത്തിന് കിട്ടുന്ന പോലെയാണ് സൗത്തിലുള്ളത്, ഫേസ് ഡിഫറൻസ് കാണുന്നില്ലേ, പക്ഷെ ഫ്രീക്വൻസി ഒക്കെ സെയിം ആണ് അല്ലേ, ഷേപ്പ് സെയിം ആണ്, ആകെ ഫേസ് മാത്രമേ വ്യത്യാസമുള്ളൂ. അപ്പൊ ഓരോ ഡയറക്ഷൻ അനുസരിച്ചിട്ട് ഫേസ് വ്യത്യാസം വരും. ഇപ്പൊ ഒരു റഫറൻസ് സിഗ്നലും കൂടി നമ്മൾ അയക്കേണ്ടി വരും കേട്ടാ, ഫേസ് കമ്പയർ ചെയ്യാൻ രണ്ട് സിഗ്നൽ വേണ്ട, അപ്പൊ നോർത്ത് തന്നെയാണ് ഈ റഫറൻസ് സിഗ്നലും കൂടി നമ്മൾ അയക്കേണ്ടി വരും. ഇപ്പൊ നമ്മൾ ഈ റഫറൻസ് സിഗ്നൽ കിട്ടണം എയർക്രാഫ്റ്റ്, നിങ്ങളിപ്പോൾ എയർക്രാഫ്റ്റ് നിന്നാണ് ഡയറക്ഷൻ ഫൈൻഡ് ചെയ്യുന്നുണ്ടെങ്കിൽ എയർക്രാഫ്റ്റിൽ ഈ ഒരു റഫറൻസ് സിഗ്നൽ എത്തിക്കണം, ട്രാൻസ്മിറ്റ് ചെയ്യണം. അപ്പൊ നോർത്ത് സിഗ്നൽ തന്നെയാണ് റഫറൻസ്, ഈ ഒരു സൈൻ വേവ് അയക്കണം. പിന്നെ എന്താ ഓരോ ഡയറക്ഷൻ വരുന്നതിനനുസരിച്ച് നമുക്ക് കിട്ടുന്ന എന്തായിരിക്കും സിഗ്നലിലും ഇതേപോലെ ഫേസ് ഡിഫറൻസ് ഉണ്ടാവും. അപ്പൊ രണ്ട് കാര്യങ്ങൾ ആലോചിക്കുക അല്ലേ,
ഫേസ് ഡിഫറൻസ് വരുന്ന മനസ്സിലാക്കുക. ഓരോ ഈ ആംഗിളിൽ നിന്ന് വരുമ്പോൾ വേറൊരു ഫേസിലായിരിക്കും സൈൻ വേവ് കിട്ടുക. വെസ്റ്റിലാകുമ്പോൾ ഇതുപോലെ കിട്ടും. അങ്ങനെ അല്ലേ, ഓരോ ആംഗിളിൽ വരുന്നതിനനുസരിച്ചിട്ട് കിട്ടുന്ന സൈൻ വേവിൻ്റെ ഫേസ് ഡിഫറൻസ് ഡിഫറൻ്റ് ആയിരിക്കും. ഇപ്പം നോർത്ത് നോർത്ത് നിന്ന് വരുന്ന സിഗ്നലിൻ്റെ ഈ ഒരു സിഗ്നൽ ഇല്ലേ, ഇതാണ് റഫറൻസ് സിഗ്നൽ ആയിട്ട് എടുക്കുക. ഇതുമായിട്ടാണ് കമ്പയർ ചെയ്യുക നമ്മൾ. അപ്പോൾ ഈ ഒരു സിഗ്നലും കൂടി അയക്കണം കേട്ടോ. ഇതൊരു സൈൻ വേവ് മോഡൽ നമ്മളെ നിക്കൽ എയർക്രാഫ്റ്റ് കിട്ടിയിരിക്കണം. അപ്പോൾ ഐഡിയ മനസ്സിലായില്ലേ, ഈ റൊട്ടേറ്റ് ചെയ്യുന്ന റേഡിയേഷൻ പാറ്റേൺ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്ന സിഗ്നലിൻ്റെ എന്തായിരിക്കും ഫേസ് വ്യത്യാസം ഉണ്ടാവും. ഇനി എന്താണ് ഓട്ടോമാറ്റിക് ഡയറക്ഷൻ ഫൈൻഡറിൻ്റെ കാര്യം നോക്കാം. ഇവിടെ നിങ്ങൾക്കറിയാം ഈ റൊട്ടേറ്റിംഗ് ലിമാക്കോൺ പാറ്റേൺ ഈ ആൻറ്റിനെയാണ് ഇത് റൊട്ടേറ്റ് ചെയ്യുന്നത് കേട്ടോ. മോട്ടർ 25 റൊട്ടേഷൻ, ഒരു സെക്കൻഡിൽ 25 റൊട്ടേഷൻസ് ആണ് ഇത് ചെയ്യുക. ഇപ്പോൾ എന്താണ് നമ്മളെ റൊട്ടേറ്റിംഗ് ലിമാക്കോൺ പാറ്റേൺ അല്ലേ, രണ്ട് പെരിപ്പിൻ്റെ ആ മോഡലിലെ റേഡിയേഷൻ പാറ്റേൺ, അത് റൊട്ടേറ്റ് ചെയ്തോളും, കറങ്ങിക്കൊണ്ടിരിക്കും. ഇപ്പം നിങ്ങൾക്ക് ഇത് നമ്മൾ എയർക്രാഫ്റ്റ് ഇവിടെയാണുള്ളത്, എയർക്രാഫ്റ്റിൻ്റെ ഡയറക്ഷൻ നമ്മൾ ഭൂമിയിൽ വെച്ചിട്ടാണ് ഇത് ഐഡൻറ്റിഫൈ ചെയ്യുക. ഓട്ടോമാറ്റിക് ഡയറക്ഷൻ ഫൈൻഡർ കിട്ടാം. ഈ ഒരു ആൻറ്റിന ഇവിടെ ഉണ്ടാവും, ഇതിങ്ങനെ റൊട്ടേറ്റ് ചെയ്യുന്ന ആൻറ്റിന ആയിരിക്കും. അപ്പോൾ ഈ റേഡിയേഷൻ പാറ്റേൺ റൊട്ടേറ്റ് ചെയ്യും അല്ലേ. നേരത്തെ പറഞ്ഞ ഇതില്ലേ, ഇതേപോലെയുള്ള റൊട്ടേഷൻ പാറ്റേൺ ആണ് ഉണ്ടാവുക. ഇപ്പോൾ എയർക്രാഫ്റ്റിലേക്ക് വരും അല്ലേ, കുറച്ച് സിഗ്നൽ നേരത്തെ റഡാർ ചെയ്ത പോലെ തന്നെ കുറച്ച് സിഗ്നൽ തിരിച്ച് റിസീവ് ചെയ്യുകയും ചെയ്യും, എയർക്രാഫ്റ്റ് തട്ടിയിട്ട് റിസീവ് ചെയ്യും. അപ്പോൾ ആ സിഗ്നലിൻ്റെ ഫേസ് ആണ് ഈ ഫേസ് കമ്പാരിസൺ ഓട്ടോമാറ്റിക് ഡയറക്ഷൻ ഫൈൻഡറിൽ നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഒരു കാര്യം മനസ്സിലായി അല്ലേ, റൊട്ടേറ്റ് ചെയ്യുന്ന ലിമാക്കോൺ പാറ്റേൺ ഉണ്ടെങ്കിൽ റിസീവ് ചെയ്യുന്ന സിഗ്നലിൻ്റെ സൈൻ വേവിൻ്റെ ഫേസ് വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ അത് ഇപ്പോൾ നമുക്കത് ഡിറ്റക്ട് ചെയ്യണ്ടേ, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങൾ നോക്കുക, ഈ മോട്ടോർ കറങ്ങും, കറങ്ങുമ്പോൾ നമ്മളിവിടെ ഒരു ട്രാൻസ്ഫോമർ പോലെ വെക്കുന്നുണ്ട്. അപ്പോൾ ഒരു റഫറൻസ് ആയിട്ടുള്ള നോർത്ത് നോർത്ത് ഡയറക്ഷനുള്ള ഒരു റഫറൻസ് സിഗ്നൽ വേണമെന്ന് അറിയില്ല. അപ്പോൾ ഇതാണ് റഫറൻസ് സിഗ്നൽ ആയിട്ട് ഇവിടെ നിന്നാണ് നമ്മൾ എടുക്കുക. മോട്ടോർ കറങ്ങുമ്പോൾ കിട്ടുന്ന സൈൻ വേവ് ആണ് ഇത്, ഇതാണ് റഫറൻസ് സിഗ്നൽ. ഇതുമായിട്ടാണ് ഫേസ് കമ്പയർ ചെയ്യുക. ഇത് നോർത്ത് നോർത്ത് നിന്ന് എയർക്രാഫ്റ്റ് വന്നിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണോ കിട്ടുക അതേ ഒരു ഷേപ്പിലാണ് ഉണ്ടാവുക ഈ സൈൻ വേവ്. ഇനി നോക്കുക, നിങ്ങൾ ഇത് റൊട്ടേറ്റ് ചെയ്യുക. അപ്പോൾ ഒരു നമ്മൾ എയർക്രാഫ്റ്റ് ഒരു പെർട്ടിക്കുലർ ഡയറക്ഷനിലായിരിക്കും വരുന്നുണ്ടാവുക അല്ലേ. അപ്പോൾ കിട്ടുന്ന സിഗ്നലിനെ നമ്മൾ എന്ത് ചെയ്യും, ഡീമോഡുലേറ്റ് ചെയ്ത് നോക്കിയാലോ. റഫറൻസ് സിഗ്നലായിട്ട് വ്യത്യാസം, നോർത്ത് ആണെങ്കിൽ നിങ്ങൾക്ക് ഇതേ ഫേസിലുള്ള സിഗ്നലാണ് കിട്ടുക. ഇപ്പോൾ നമുക്കൊരു എക്സാമ്പിൾ, എയർക്രാഫ്റ്റ് നോർത്ത് ഡയറക്ഷനിലാണ് വരുന്നതിൻ്റെ ആയിരിക്കുക. അപ്പോൾ കിട്ടുന്ന സിഗ്നല് ചിലപ്പോൾ ഇങ്ങനെ ആയിരിക്കും, ഇത് നോർത്ത് നിന്ന് എയർക്രാഫ്റ്റ് വരുമ്പോഴുള്ള സൈൻ വേവ് ആയിരിക്കും, ഇതുപോലെ ആയിരിക്കും സിഗ്നൽ ഉണ്ടാകുക. ഇവിടെ ഉള്ളതോ മോട്ടോർ എന്നുള്ളത് സെയിം ഫേസ് ആയിരിക്കും, നോർത്ത് നിന്നാണ് എയർക്രാഫ്റ്റ് വരുന്നതാണെങ്കിൽ. ആ രണ്ട് ഒരേ ഫേസ് അല്ലേ. അപ്പോൾ ഫേസ് ഡിഫറൻസ്, അപ്പോൾ നിങ്ങൾ 25 ഹേർട്സിൻ്റെ സിഗ്നലാണ് നമുക്ക് വരുന്നത്, 25 റൊട്ടേഷനാണ് മോട്ടോർ കറങ്ങുന്നത്. അപ്പോൾ കിട്ടുന്ന സിഗ്നലിൻ്റെ ഫ്രീക്വൻസി 25 ഹേർട്സ് ആയിരിക്കും, അതുകൊണ്ടാണ് 25 ഹേർട്സിൻ്റെ ആംപ്ലിഫയർ ഇവിടെ വെക്കുന്നത്. ആ ഇപ്പോൾ 25 ഹേർട്സിൻ്റെ മാത്രം സിഗ്നൽ എടുത്താൽ പോരെ, എന്നിട്ട് അതിൻ്റെ ഫേസ് നോക്കുക, ഫേസ് കമ്പയർ ചെയ്യുക. ഫേസ് ടു ആംപ്ലിറ്റ്യൂഡ് കൺവെർട്ടർ ആണ് അത് ചെയ്യുക. ഇപ്പോൾ രണ്ട് ഒരേ ഫേസ് ആണെങ്കിലോ, രണ്ട് സെയിം ഫേസ് ആണ്, സീറോ അല്ലേ, ഫേസ് ഡിഫറൻസ് സീറോ ആണ്. ഇപ്പോൾ എന്തായിരിക്കും, എയർക്രാഫ്റ്റിൻ്റെ ഡയറക്ഷൻ നോർത്ത് എന്നുള്ള രൂപത്തിൽ എടുക്കും. ഇനി നമുക്ക് എയർക്രാഫ്റ്റ് സൗത്ത് നിന്ന് വരുന്നത് വിചാരിക്കുക, ഇവിടെ നിന്ന് സൗത്ത് നിന്നാണ് എയർക്രാഫ്റ്റ് വരുന്നത്. അപ്പോൾ എന്തായിരിക്കും, ഇതേ ഫേസ് ഇതുപോലെ ഒന്നും ആയിരിക്കില്ല, റഫറൻസിൻ്റെ ഫേസ് നമുക്ക് ഇത് മാറൂല, ഇതാണ് ഉള്ളത്. സൗത്ത് നിന്ന് വരുമ്പോൾ എങ്ങനെയായിരിക്കും, ചിലപ്പോൾ നെഗറ്റീവ് ആയിരിക്കും ആദ്യം വരിക, എങ്ങനെയാണെന്ന് പറയാൻ പറ്റും. നമുക്ക് ഇതുപോലെയൊക്കെ ആയിരിക്കും ഉണ്ടാകാം. ഇപ്പോൾ ഫേസ് ഡിഫറൻസ് ഇല്ലേ, ഇപ്പോൾ ഈ ഫേസ് കമ്പാരേറ്റർ അത് നോക്കും. ഇപ്പോൾ സൗത്തിന് കറസ്പോ ഒരു നെഗറ്റീവ് വോൾട്ടേജ് എന്ന് നമുക്ക് വിചാരിക്കാം, രണ്ട് നമ്മളെ ഫേസ് കമ്പയർ ചെയ്ത് ഒരു വോൾട്ടേജ് ആക്കും. ആ ഇപ്പോൾ നെഗറ്റീവ് വോൾട്ടേജ് ആണെങ്കിൽ സൗത്ത് ആയിട്ട് എടുക്കും. അങ്ങനെ വോൾട്ടേജിൻ്റെ അടിസ്ഥാനത്തിൽ നോർത്ത് സൗത്ത് ഈസ്റ്റ് വെസ്റ്റ് അല്ലെങ്കിൽ അതിൻ്റെ ഇടയ്ക്കുള്ളതാണോ എന്നുള്ളത് ഐഡൻറ്റിഫൈ ചെയ്യുകയാണ് ചെയ്യുക. ഡീകോമീറ്റർ ആണ് അത് ചെയ്യുക. ആ ഡയറക്ഷൻ ഫൈൻ നോർത്ത് സൗത്ത് ഈസ്റ്റ് വെസ്റ്റ് ചിലപ്പോൾ ഒരു ബൾബ് പോലെയൊക്കെ ആയിരിക്കും ഉണ്ടാകുക, ഇതാണ് ഡീകോമീറ്റർ ചെയ്യുന്നത്. ഡയറക്ഷൻ ഫൈൻഡ് ചെയ്യുന്ന മീറ്ററിൻ്റെ പേരാണ് അത്, ഡിസ്പ്ലേയിലുള്ളതാണ് ഡീകോമീറ്റർ. അപ്പോൾ ഐഡിയ മനസ്സിലായില്ലേ. രണ്ടും നമ്മളെ ഫേസ് കമ്പയർ ചെയ്യാം, ഇത് റഫറൻസ് ഫേസ്, ഇത് നമ്മൾ ഓരോ റൊട്ടേറ്റിംഗ് ലിമാക്കോൺ പാറ്റേൺ ആയതുകൊണ്ട് എന്താ എയർക്രാഫ്റ്റ് ഒരു ഏതെങ്കിലും ഡയറക്ഷന് വരുമ്പോൾ കിട്ടുന്ന സിഗ്നലിൻ്റെ ഫേസ് വ്യത്യാസമായിരിക്കും. അപ്പോൾ എന്താ ചെയ്താൽ മതി, ഫേസ് കമ്പയർ ചെയ്താൽ പോരെ. അപ്പോൾ ഫേസ് കമ്പയർ ചെയ്ത് വോൾട്ടേജ് നോക്കുക, അപ്പോൾ ആ വോൾട്ടേജ് അനുസരിച്ച് നമുക്ക് ഡയറക്ഷൻ ഫൈൻഡ് ചെയ്യാം. ഇതാണ് മെയിനായിട്ട്, ഇത്രയും ഭാഗമാണ് മെയിനായിട്ടുള്ളത്, ഒന്ന് ക്ലിയർ ആക്കാം. ഇത്രയും ഭാഗമാണ് നമ്മളെ ശരിക്കുള്ളൊരു VHF ADF ഓട്ടോമാറ്റിക് ഡയറക്ഷൻ ഫൈൻഡർ കേട്ടോ. ഇനി അഥവാ നിങ്ങൾക്കിത് ദൂരേക്കൊക്കെ സെൻഡ് ചെയ്യണമെന്ന് വെച്ചാൽ, ഈ ഇൻഫർമേഷൻ ഒക്കെ വളരെ ദൂരെ റിമോട്ടായിട്ട് സെൻഡ് ചെയ്യേണ്ടിക്കലാണ് നിങ്ങൾക്ക് ഈ ഭാഗം വരക്കേണ്ടി വരിക. താഴത്തെ ഭാഗം ഇല്ലേ, ഈ ഭാഗം വരക്കേണ്ടിക്കൽ എന്ത് ചെയ്യാം, ദൂരേക്കൊക്കെ സെൻഡ് ചെയ്യേണ്ടിക്കൽ നിങ്ങൾക്ക് ഈ രണ്ട് സിഗ്നലും, റിസീവ് ചെയ്ത സിഗ്നലും റഫറൻസ് സിഗ്നലും കാണുന്നുണ്ടോ ഇങ്ങോട്ടേക്ക് വരുന്നത്?
രണ്ട് സിഗ്നൽ നമുക്ക് ദൂരത്തേക്ക് സെൻഡ് ചെയ്യേണ്ടെങ്കിലാണ് ഇതുപോലെ ചെയ്യാം, ഇത് വേറെ കളർ ചെയ്യാം. ഇപ്പൊ നിങ്ങൾ നോക്കുക, റിസീവ് ചെയ്ത നമ്മളെ സിഗ്നൽ എന്ത് ചെയ്യും, എയർക്രാഫ്റ്റിൽ നിന്ന് റിസീവ് ചെയ്ത സിഗ്നലിനെ ദൂരേക്ക് സെൻഡ് ചെയ്യണമെന്ന് വിചാരിക്കുക. അപ്പൊ ഈ ലൈൻ നോക്കുക, ഈ സിഗ്നലിനെ നമ്മൾ AM മോഡുലേഷൻ ചെയ്യുന്നില്ലേ, മോഡുലേഷൻ ചെയ്യും. 1.6 kHz ഫ്രീക്വൻസി വെച്ചിട്ട് മോഡുലേറ്റ് ചെയ്യും. മോഡുലേറ്റ് ചെയ്ത സിഗ്നലിനെ ലൈന് വഴി, നമ്മളെ KCB ഒക്കെ ലൈന് വഴി ദൂരേക്ക് സെൻഡ് ചെയ്യും. എന്നിട്ടോ അതിന്റെ മറ്റേ എന്തില് അല്ലേ റിസീവ് ചെയ്യുന്ന ദൂരേക്ക് സെൻഡ് ചെയ്ത് റിസീവ് ചെയ്യണ്ടേ, റിസീവ് ചെയ്യുന്ന അവിടെ ഒരു ഡീമോഡുലേറ്റർ വെക്കും. 1.6 kHz തന്നെ ഫിൽട്ടർ വെക്കും, ഡീമോഡുലേറ്റ് ചെയ്യും. പിന്നെ 25 Hz സിഗ്നൽ ആണ് അതിന്റെ ആംപ്ലിഫിക്കേഷൻ, അതിനെ മാത്രം ചെയ്യും. ഈ സിഗ്നലിനെ ആംപ്ലിഫൈ ചെയ്യണ്ടേ. അപ്പൊ ഇതുപോലെയുള്ള ഡയറക്ഷനുള്ള ഒരു സൈൻ വേവ് കിട്ടും. അതുപോലെ തന്നെ നമ്മളെ റഫറൻസ് സിഗ്നലിനെയോ, റഫറൻസ് സിഗ്നലിനെ ഒരു 2.5 kHz കൊണ്ട് മോഡുലേറ്റ് ചെയ്യും. ആ സെയിം ലൈനിലെ കൂടെ തന്നെ സെൻഡ് ചെയ്യും. ഇപ്പൊ മറ്റേ എൻഡിൽ അതിന്റെ ഫിൽട്ടർ വെച്ചാൽ പോരെ, 2.5 kHz ഫിൽട്ടർ വെക്കും. എന്നാൽ ഇത് ഫിൽട്ടർ ചെയ്ത് പോകും, പിന്നെ നമ്മളെ സിഗ്നൽ ഉണ്ടാവും, റഫറൻസ് സിഗ്നൽ ഉണ്ടാവും, അതിനെ ആംപ്ലിഫൈ ചെയ്യും. ഇപ്പൊ രണ്ടിനെ ഫേസ് കമ്പാരിസൺ ചെയ്യാം. ഇത് ദൂരേക്ക് സെൻഡ് ചെയ്യുന്നുണ്ടെങ്കിലാണ് ഈ ഭാഗം വേണ്ടത് കേട്ടോ, ലൈനിലെ കൂട്ടൊക്കെ സെൻഡ് ചെയ്യേണ്ടിക്കലാണ് ഈ ഭാഗം. ഇത്രയും ഭാഗം ലൈനിലെ കൂട്ട സെൻഡ് ചെയ്യേണ്ടിക്കലാണ്, അത് നിർബന്ധമില്ല. നിങ്ങൾക്ക് മെയിനായിട്ട് ഈ ഇത്ര ഭാഗം പോർഷനാണ് നിങ്ങൾക്ക് വേണ്ടത് കേട്ടോ. ഫേസ് കമ്പാരിസൺ ഇത്രയാണ് ചെയ്യുക, രണ്ട് സിഗ്നല് ഫേസ് കമ്പാരിസൺ, റഫറൻസ് സിഗ്നലും. നമ്മൾ എയർക്രാഫ്റ്റ് വരുമ്പോൾ ഓരോ ഡയറക്ഷനുള്ള സിഗ്നലും ഇല്ലേ, ഫേസ് വ്യത്യാസമുള്ള സിഗ്നല്, അത് രണ്ടും കമ്പയർ ചെയ്യുക. അപ്പൊ അതിന്റെ ഫേസിനനുസരിച്ചിട്ട് ഡയറക്ഷൻ ഫൈൻഡ് ചെയ്യുക. ഇതാണ് അതിന്റെ ബേസിക് ഐഡിയ വരുന്നത്.